സുദേവായ മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമസീതാതത്വം. രാമനെ ചിന്തിച്ചൊതുക്കിയാത്കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളത് ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേവരും. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമരസാക്ഷനാം ആദിനാരായണൻ. ലക്ഷ്മണനായത് അനന്തൻ ജനകജ ലക്ഷ്മി ഭഗവതി ലോകമായ പരാ. മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നതാത്മാപരൻ. രാജസമായ ഗുണത്തോടു കൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്യപ്രധാനനായി ഭക്തപാരായണൻ വിഷ്ണുരൂപം പൂണ്ടു. നിത്യവും രക്ഷിച്ചു കൊള്ളുന്നതീശ്വരൻ ആദ്യനഞ്ജൻ പരമാത്മാവ് സാദരം. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതം അനുഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരം അനുഷ്ഠിച്ചു. വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേഗാവിനാക്കി കൊടുത്തതീ രാഘവൻ. പാദോനിധി മഥനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചതു നേരം. നിഷ്ഠുരമായൊരു കൂർമാകൃതിയും പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ. ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്നു ഹൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു. കാരണഭാര്യതി തന്നിൽ മേടിച്ചതും കാരണപുരുഷനാകുമേ രാഘവൻ. നിർഹ്ലാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ. ക്രൂരങ്ങളായ നഖരങ്ങളെ കൊണ്ട് ഘോരനായൊരു ഹിരണ്യകശിപുതൻ. വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ. പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരമർച്ചിക്ക കാരണം. എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതിൻ. ഭക്തനായൊരു മഹാബലിയോടു ചെന്നർത്തിച്ചു മൂനടിയാക്കി ജഗത്രയം. സത്വരം വാങ്ങി മരുത്വാണു നൽകിയ ഭക്തപ്രയനായും ത്രിവിക്രമനുമവൻ. ധാത്രി സുരദ്വേഷികളായി ജനിച്ചൊരു ധാത്രിപതി കുലനാശം വരുത്തുവാൻ. ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രിപരനായ രാഘവനാമിവൻ. ധാത്രിയിൽ ഇപ്പോൾ ദശരഥ പുത്രനായി ധാത്രി സുധാവരനായി പിറന്നിടിനാൻ. രാത്രിഞ്ചരക്കുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ. ആദ്യനജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാത്ത വേദാന്ത വേദ്യൻ പരൻ. നാരായണൻ പുരുഷോത്തമനവ്യയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ. രാവണ നിഗ്രഹാർത്ഥം വിഭിന്നത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതിന്നതിൽ. കാരണം മന്ദരയല്ല കൈകേയില്ലാരും ഭൂമിക്കാകെ രാജാവുമില്ലല്ലോ. വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായ ദേവി ജനകജാം. സൃഷ്ടിസ്ഥിതിയലയ കാരിണി തന്നോടും പുഷ്ടപ്രമോദം പൂരപ്പെട്ടിതിന്നിപ്പോൾ. ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോടു രാഘവൻ താനും അരുൾ ചെയ്തു. നക്തഞ്ചരന
നക്തഞ്ചരാനോയ നിഗ്രഹത്തിന്നു ഞാൻ വ്യക്തം വനത്തിനു നാളെ പുറപ്പെടും. എന്നതു മൂലം ഗമിക്കുന്നു രാഘവൻ ഇന്നു വിഷാദം എല്ലാവരും. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കായുരുമേ, രാമരാമേതി ജനിപ്പിനേതാല്ലാരുമേ. സിദ്ധിക്കയില്ലതേ എല്ലാ കൈവല്യവും സിദ്ധിക്കുമേവനും എന്നതു നിർണയം. ദുഃഖ സൗഖ്യാദി വികൽപ്പങ്ങളില്ലാത്ത നിഷ്കളൻ നിർഗുണൻ ആത്മാരഘുതമൻ. നൂനാതിരേകവിഹീനൻ നിരഞ്ജനൻ ആനന്ദപൂർണൻ അനന്തനാകുലൻ. അങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിൽ എങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു. ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയനെ പിറന്നേടിനാൻ ഭൂതലേ. പങ്ക്തിരഥാഭീഷ്ട സിദ്ധ്യർത്ഥമായി വന്നു പങ്ക്തി കണ്ടൻ തന്നെ കൊന്നു ജഗത്രയം. പാലിപ്പതിനായി അവതരിച്ചേടിനാൻ ഹാലിശന്മാരെ മനുഷ്യനായ ഈശ്വരൻ. രാമവിഷയമീ വണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരമിച്ചോരനന്തരം. വാമദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ. പൗരജനം പരമാനന്ദമായൊരു വാരാധിയിൽ മുയുകിനാനേവരും. രാമസീതാരഹസ്യം മുഹൂരിദൃശം ആമോദപൂർവകം ധ്യാനിപ്പവർക്കെല്ലാം. രാമദേവാങ്കലുറച്ചൊരു ഭക്തിയും മാമയനാശവും സിദ്ധിക്കുമേവനും. ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം. രാമപ്രിയന്മാർ ഭവാന്മാരെന്നതോർത്തു ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. താപവം തീർന്നതു പൗരജനങ്ങൾക്കു താപസ ശ്രേഷ്ഠനും മോദാലയൊന്നല്ലേ. യാത്രാരംഭം. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു. കൈകേയിയാകിയ മാതാവു തന്നോട് ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിതേ. സൗമിത്രയും ജനകാത്മജയും ഞാനും സൗമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു. ഖേദം അകലെ കളഞ്ഞിനി ഞങ്ങളെ താതൻ ആജ്ഞാപിക്ക വേണ്ടതോ വൈകാതെ. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പൊട്ടെന്നെയുന്നേറ്റിരുന്നു സസഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും. ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ മഞ്ഞചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കരലോചനാനുജ്ഞയാവൽക്കലം ലക്ഷ്മണൻ താനും ഉടുത്താനത് നേരം. ലക്ഷ്മി ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചു കൊണ്ടാലു കുലാൾ. പക്ഷം എന്തുള്ളിലെന്നുള്ളതറിവാനായി തക്ഷണേ ലജ്ജയാ ഭർത്തൃമുഖാംബുജം. ഗൂഢമായി നോക്കി നാളെങ്ങനെ നാനിതു ഗ്വാടമുടുക്കുന്നതെന്നുള്ള ചിന്തയാ. മംഗലദേവതാവല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ സദാ തഥാ വാങ്ങി പരുഷമാം. വൽക്കലം ദിവ്യാംബരോപരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ. എന്നതു കണ്ടൊരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളും ഒക്കെവേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിടും വസിഷ്ഠ മഹാമുനി. കോപേന വസിച്ചു കൈകേയി തന്നോടു താപേന ചൊല്ലിനാൻ എന്തിതോ തോന്നുവാൻ. ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ കഷ്ടമോർത്തോളും കഠോരശീലേഖലേ. രാമൻ വനത്തിനു പോകണമെന്നല്ലോ താമസശീലെ വരത്തെ വരിച്ചു നീ. ജാനകി ദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം. ഭക്ത്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടുകൂടെ പ്രയാണം ചെയ്യിൽ. സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടാനുഗമിച്ചിടുക. കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും രമിപ്പിച്ചു സദാകാലം. വസ്ത്രശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാചരിച്ചിടുകെന്നേ വരൂ. ഇത്തം വശിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രരോട് ഏവം അരുൾ ചെയ്തു. രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണായ സത്വരം. ഇത്തമുക്ത്വാ രാമവക്താംബുജം പാർത്തു ഉത്രാഹ രാമ സൗമിത്രേ ജനകജേ. രാമ രാമ ത്രിലോകാഭിരാമാംഗ ഹാ മമ പ്രാണ സമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു
ദശരഥൻ ഉട്കാൻ പഴിഞ്ഞു കരയുന്നതു നേരം. തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ ഉര ചെയ്തു. തേരിൽ കരേറുക ശ്രീദേവിരവിൽ നീ, നേരം ഇനി കളഞ്ഞിടരുതുമേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൾ ഇന്ദിരാ വല്ലഭനാകിയ രാമനും. മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു. താണുത്തോയുതുടൻ തേരിൽ കരേറിനാൻ ബാണചാപാസിരൂണീരാദികളെല്ലാം. കൈകൊണ്ടുവന്നിട്ടു താനും കരേറിനാൻ ലക്ഷ്മണൻ അപ്പോൾ സുമന്ത്രരുമാകുലാൽ. ദുഃഖേന തേർത്തെളിച്ചിടിനാൻ ഭൂപനും നിൽക്കുന്നതെങ്ങനെ ചൊന്നു ചൊല്ലാൻ രഘുനാഥനും. ഗച്ഛ ഗച്ഛേതി വേഗാലരുൾ ചെയ്തിതോ നിശ്ചലമായതോ ലോകവും അന്നേരം. രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതേ ഭൂതലെ. ശ്രീബാല ശുദ്ധാവതി പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. തിഷ്ഠ തിഷ്ഠ പ്രഭോ രാമാദയാനിതേ, ദൃഷ്ടിക്കും മൃതമായൊരു തിരുമേനി. കാണായലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു, പ്രാണനോ പോയതല്ലോ മമ മമ ദൈവമേ. ഇത്തരം ചൊല്ലി വിലപിച്ചു സർവരും സത്വരം തേരിൽ പിറകെ നടക്കൊണ്ടാർ. മന്നവൻ താനും ചിരം വിലപിച്ചത് ചൊന്നാൻ പരിചക്രന്മാരോടാകുലാൽ. എന്നെ എടുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നോടെ മാതൃഗേഹത്തിങ്കലാകുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതില്ലെന്നു നിർണയം. എന്നതു കേട്ടൊരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ. മന്ദിരത്തിങ്കലാക്കിയിടിനാൻ അന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണിതു. പിന്നെയുണർന്നു കരഞ്ഞു തുടങ്ങിനാൻ കിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. വനയാത്ര. ശ്രീരാമനും തമസാ നദി തന്നുടെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയ മാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായൊരു. വൃക്ഷമൂലെ ശയനം ചെയ്തുറങ്ങിടിനാൻ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ. രക്ഷിച്ചു നിന്നു സുമന്ത്രരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ. പൗരജനങ്ങളും ചെന്നരികെ പൂക്കും ശ്രീരാമനെ അങ്ങു പോയിക്കൂടാകിൽ. കാനനവാസം നമുക്കുമെന്നേവരും മാനസത്തിങ്കലുറച്ചു മരുവിനാർ. പൗരജനത്തിൽ പരിദേവനം കണ്ടു ശ്രീരാമദേവനും ഉള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാൽ അയക്കുമില്ലിവർ, കാര്യത്തിനും വരും വിഘ്നമെന്നാൽ ഇവർ. ഖേദം കലർന്നു തളർന്നുറങ്ങുന്നിതു ബോധമില്ലിപ്പോൾ ഇനി ഉണരും മുൻപേ. പോക നാം ഇപ്പോയേ കൂട്ടുക തേരെന്ന് രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും. വേഗേന തേരും ഒരുമിച്ചിത നേരം രാഘവന്മാരും ജനകതനൂജയും. തേരിലേറിടേനാരേതുമറിഞ്ഞില്ല പൗരജനങ്ങൾ അന്നേരം സുമന്ത്രരും. അയോധ്യാഭിമുഖം ഗമിച്ചിട്ടത് തെറ്റെന്നു തെക്കോട്ട് തന്നെ നടകൊണ്ടു. ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേനാൾ തങ്ങൾ ഉണർന്നു നോക്കുന്നേരം. കണ്ടില്ല രാമനെ എന്നു കരഞ്ഞത് കുണ്ഠിതന്മാരായി പുരി പോക്കുമേവിനാർ. സീതാസമേതനാം രാമനെ സന്തതം ചേതസി ചിന്തിച്ചനുദിനം. പുത്രം മിത്രാദികളോടും ഇട ചേർന്നു ചിത്തശുദ്ധ്യ വസിച്ചിടിനാനന്നേരം. മംഗളദേവത വല്ലഭൻ രാഘവൻ ഗംഗാതടം പൂക്കു ജാനകി തന്നോടും. സ്നാനവും ചെയ്തു സഹാനുജം ശൃംഗി വേരാവിദൂരെ മരുവേടിനാൻ. ദാശരഥിയും വിദേഹതനുജയും ശിംശുപാമൂലെ സുഖേന വാണിടിനാർ. ഗുഹസംഗമം. രാമാഗമന മഹോത്സവമെത്രയും ആമോദം ഉൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ. സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ. പക്വമനസ്സോടെ ഭക്തിയൈവ സത്വരം പക്വഫല മധുപുഷ്പാദികളെല്ലാം. കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ നിക്ഷിപ്യ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാദൃഢമണച്ചാശേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശല പ്രശ്നവും ചെയ്തു.
കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടൻ അഞ്ജലി പൂണ്ടു ഗുഹനും ഉര ചെയ്തു. ധന്യനായേ അടിയനിന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം. നൈഷാദമായുള്ള രാജ്യമിതുമൊരു ദൂഷണം ഹീനം അധീനമല്ലോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്തോഷം ഉൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതം അത്ര വസിച്ചരുളിടണം. അന്തപുരം മമ ശുദ്ധമാക്കിയിടണം അന്തർമുദ പാദ പത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ, കാലെ കനിവോട് അനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോട് മൃദഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മതിയം മമ സഖേ, സൗഖ്യമിതിൽ പരമില്ലതിക്കേതുമേ. സംവത്സരം 14 കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കുന്നതും ഇല്ലെന്നു മന്യേ വനവാസകാലം കഴിവോളം. രാജ്യം മമൈതതു ഭവാൻ മത്സക്കില്ലയോ ഇല്ലോ പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ഠഭാവം ചെറുതുണ്ടാകയും വേണ്ട, കൊണ്ടുവരിക വടക്ഷീരം ആശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ. ശുദ്ധ വടക്ഷീര ഭൂമികളെ കൊണ്ടു ബദ്ധമായൊരു ജടാമകുടത്തോടും. സോദരൻ തന്നാൽ കുശദളാദ്യങ്ങളാൽ സാദരമാസ്തൃതമായ തൽപസ്ഥലെ. പാനീയമാത്രം അശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ. പ്രാസാദമൂർധ്നി പര്യങ്കേ യഥാപുരവാസവും ചെയ്തുറങ്ങുന്നതുപോലെ. ലക്ഷ്മണൻ വെല്ലും അമ്പും ധരിച്ചന്തിയെ രക്ഷിച്ചു നിന്നു ഗുഹനോടു കൂടവേ. ലക്ഷ്മണ ഗുഹ സംവാദം. ലക്ഷ്മിപതിയായ രാഘവ സ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലെ കിടക്കുന്നതോ കണ്ടത് ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ. ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ പുഷ്കരനേത്രനെ കണ്ടില്ലയോ സഖേ. വർണ്ണതൽപ്പേ ഭുവി ധാരുമൂലെ കിടന്നർണോജനേത്രനുറങ്ങുമാറായതോ. സ്വർണതൽപേ ഭവനോത്തമ സൽപൂരെ പുണ്യപുരുഷൻ ജനകാത്മജനോടും. ജനകാത്മജയോടും പുണ്യപുരുഷൻ ജനകാത്മജയോടും. പള്ളിക്കുറുപ്പ് കൊള്ളും ഉന്നം ഇന്നിഹ വല്ലവ പര്യങ്ക സിംനിവനാന്തരേ. ശ്രീരാമദേവന് ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ദരാചിത്തമാസ്തായ കൈകേയി താൻ ഹന്ത മഹാപാപം ആദരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികളിദ്ധമോ ഹന്ത സൗമിത്രയും സത്വരമുത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതു ജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതു സഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിയിലോർത്തുകൊണ്ടാലില്ല നിർണയം. മുൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. മുൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതേ മറ്റേകൻ മമ ദുഃഖദാതാ വിധിവൃത. തോന്നുന്നത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഞാനിതിൽ നിന്നു കർത്താവെന്ന് തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേനകൾ. ലോകം നിജ കർമ്മ സൂത്രബദ്ധം സഖേ ഭോഗങ്ങളും നിജ കർമാനുസാരികൾ. മിത്രാര്യുദാസീന ബാന്ധവ ദ്വേഷ്യം അധ്യസ്ഥ സുഹൃജന ഭേദബുദ്ധിഭ്രമം. ചിത്രമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ. ദുഃഖം സുഖം നിജ കർമ്മവശഗത മൊക്കെ എന്നുൾക്കാമ്പു കൊണ്ടു നനച്ചതിൽ. യദ്യദ്യ സദാഗതം തത്ര കാലാന്തരെ തത്തദ്ഭുജിച്ചതി സ്വസ്ഥനായി വായണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദാദിഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടു നിത്യം ഉൽപ്പന്ന വിധി വീതം സഖേ.
സൗഖ്യ ദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരും ആകുലമില്ല ദുഃഖാനന്തരം സുഖം. ന്യൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസെ ചിന്തിക്കില്ലത്രയുമെല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും പിന്നെ പിന്നെ ദുഃഖം സുഖം മധ്യസ്ഥ സമസ്തമായും വരും. രണ്ടും അന്യോന്യം സംയുക്തമായേവനുമുണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ആകയാ ധൈര്യേണ വിദ്വജ്ജലം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോയും ഇഷ്ടമില്ലാത്തതു തന്നെ വരുമ്പോയും. ദുഷ്ടാത്മനാമരുവുന്നു ബുധജനം ദുഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ. ഇത്തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കുന്നേരം. മിത്രനുദിച്ചതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു. തോണി വരുത്തുകെന്നെപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ. സ്വാമിന്നിയും ദ്രോണികാ സമാരുഹ്യതാം സൗമിത്രിണ ജനകാത്മജയാ സമം. തോണി തുയഞ്ഞുന്നതു മടിയൻ തന്നെ മാനവ വീരമവ പ്രാണവല്ലഭ. ശൃംഗീവേരാധിപൻ വാക്കു കേട്ടന്നേരം മംഗളദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ കയ്യും പിടിച്ചു താനും കരേറിനാൻ. ആയുധമെല്ലാം എടുത്തു സൗമിത്രിയും ആയുധമായൊരു തോണി കരേറിനാൻ. ജ്ഞാതിവർഗത്തോടു കൂടെ ഗുഹൻ പരമാദരവോടു വഹിച്ചിതു തോണിയും. മംഗളഭാംഗിയാം ജാനകി ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൻ. ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ സംഗേന ശംഭുതൻ മൗലിയിൽ വായുന്ന. സുന്ദരി ഹൈമവതി നമസ്തേ നമോ മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസവും കയ്യിനാദരാൽ ഇങ്ങൊന്നു വന്നാൽ ബലി പൂജകൾ നൽകുവാൻ. കൊള്ളുക നീ ആപത്തു കൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമോസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കവേ സത്വരം പാരകൂലം ഗമിച്ചിടിനാർ. തോണിയിൽ നിന്നു താഴ്ത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചാൻ മനോഗതം. കൂടെ വിട കൊൾവതി നടിയനുമോരാടൽ കൂടാതെ അനുജ്ഞ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലായി ഏണാങ്കബിംബാനന സഹദീപതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മനസ്സി സന്തോഷേണ രാഘവനെ മരുൾ ചെയ്തു. സത്യം 14 സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ. ചിത്തവിഷാദമോ ഇന്നു വാണിടു നീ സത്യവിരോധം വരാ രാമഭാഷിതം. ഇത്തരമോരോ വിധം അരുളി ചെയ്തു ചിത്തമോധേന ഗാഠാശ്ലേഷവും ചെയ്തു. ഭക്തനെ പോകുന്നായ ചുരഗുത്തമൻ ഭക്ത്യ നമസ്കരി ചഞ്ചലിയും ചെയ്തു. മന്ദം തോണി മേലെ ഗുഹൻ വീണ്ടും മന്ദിരം പൂക്കു ചിന്തിച്ചു മരുവിനാൻ. ഭരദ്വാജാശ്രമ പ്രവേശം. വൈദേഹി തന്നോടു കൂടവേ രാഘവൻ സോദരനോടുമൊരു മൃഗത്തെ കൊന്നു. സാദരം ഭുക്താ സുഖേനെ വസിച്ചിതു പാദപമൂലെ തലാഢ്യ തൽപസ്ഥലേ. മാർത്താണ്ഡദേവനുദിച്ചോരനന്തരം പാർത്ഥിവനർഘ്യാദി നിത്യകർമ്മം ചെയ്തു. ചെന്നു ഭരദ്വാജനായ തപോധനൻ തൻ ആശ്രമ പദത്തിനടുത്താതരാൽ. ചിത്തമോദത്തോടിരുന്നൊരു നേരത്ത് തത്ര കാണായതൊരു വടു തന്നെയും. അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. രാമൻ ദശരഥനന്ദനുണ്ടു തൻ ഭാമിനിയോടും അനുജനോടും വന്നു. പാർത്തിരിക്കുന്ന ജൂഡശാന്തികെ എന്ന വാർത്ത വൈകാതെ ഉണർത്തിക്ക ചെയ്യുന്നപ്പോൾ താപസ ശ്രേഷ്ഠനോടാ ബ്രഹ്മചാരി ചെന്നാ ഭോഗ സന്തോഷമോട് ചൊല്ലിടിനാൻ. ആശ്രമോപാന്തേ ദശരഥ പുത്രനുണ്ടാശ്രിത വത്സല പാർത്തിരുന്നിടുന്നു. ശ്രുത്വാ ഭരദ്വാജനിത്തം സമുദ്ധായ ഹസ്തേ സമാദായ സാർക്യ പദ്യാദിയും.
പാദ്യാദിയും രഘുത്തമാസന്നിധൗ സത്വരം ഭക്തൈവ പൂജയിത്വാ സകലക്ഷ്മണം ദൃഷ്ട്വാരമാവരം രാമം ദയാപരം തുഷ്ടപരമാനന്ദാദൗ മുയുഗിനാൻ ദാശരഥിയും ഭരദ്വാജ പാദങ്ങൾ ആശു വണങ്ങിനാൻ ഭാര്യാനുജാൻവിതം ആശീർവചന പൂർവം മുനി പുങ്കവൻ ആശയാനന്ദമീ എന്നരുൾ ചെയ്തു. പാദരജസ്സ പവിത്രയാക്കിയിടു നീ വേദാത്മക മമ പർണശാലാമിമാം ഇത്തമുക്തോട ജമാനീയ സീതയാ സത്യസ്വരൂപം സഹാനുജം സാദരം പൂജാവിധാനേന പൂജിച്ചുടൻ ഭരദ്വാജ തപോധന ശ്രേഷ്ഠൻ അരുൾ ചെയ്തു. നിന്നോടു സംഗമമുണ്ടാക കാരണം ഇന്നു വന്നു തപസാഫല്യമൊക്കെവേ ജ്ഞാതം മയാ തപോദന്തം രഘുപതേ ഭൂതമാകാമികം വാ കരുണാനിധേ ഞാനറിഞ്ഞേൻ പരമാത്മാ ഭവാൻ കാര്യമാനുഷനായിതു മായയാ ഭൂതലേ ബ്രഹ്മണ പണ്ടു സംപ്രാർത്ഥിതനാകയാൽ ജന്മമുണ്ടായതും ജാതം നിരുന്നതും കാനനവാസാവകാശമുണ്ടായതും ഞാനറിഞ്ഞിടിനെ നിന്നതിനെന്നടോ ജ്ഞാനദൃഷ്ടാതവ ധ്യാനേകജാതയാ ജ്ഞാനമൂർത്തി സകലത്തെയും കണ്ടു ഞാൻ. എന്തിനു ഞാൻ വളരെ പറഞ്ഞിടുന്നു സന്തുഷ്ട ബുദ്ധ്യാ കൃതാർത്ഥനായേനഹം ശ്രീപതി രാഘവൻ വന്നിച്ചു സാദരം താപസ ശ്രേഷ്ഠരോടേവമരുൾ ചെയ്തു. ക്ഷത്രബന്ധുക്കളായുള്ളൊരു ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ. ഇത്തം അന്യോന്യമാം ഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞു രാത്രി മുനിയുമായി. വാൽമീകിയാശ്രമ പ്രവേശം. ഉത്ഥാനവും ചെയ്തു ശശി മുനിവര പുത്രരായുള്ള ഒരു കുമാരകന്മാരുമായി ഉത്തമമായ കാലിന്തി നദിയെയും ഉത്തീര്യ താപസ ദൃഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതു ജവാൽ തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാമുനി കുലസങ്കുലം കേവലം നാനാമൃഗദ്വിജാകീർണം മനോഹരം ഉത്തമ വൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമ ഫലദള സംയുതം തത്ര ഗത്വാ സമാസേനം മുനികുലത്തത്തമം ദൃഷ്ടാ നമസ്കരിച്ചിടിനാൻ. രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരം ഇന്ദീവരേക്ഷണം ഇന്ദ്രാദി വൃന്ദാര കൈരവി വന്ദിതം ബാണരുളിരധ്വനുർധരം വിഷ്പ്രട ത്രാണനിരു നിപുണം ജടാമകുടോജ്വലം ജാനകി ലക്ഷ്മണോപേതം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷ ബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഠം പുണർന്നിടിനാൻ നാരായണം പരമാനന്ദ വിഗ്രഹം കാർണ്യപീയൂഷ സാഗരം മാനുഷം പൂജയിത്വാ ജഗത് പൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടത് മുക്തിപ്രദനായ നാഥനോ സാദരം പക്വമധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുതാ ഭുക്ത പരിശ്രമം തീർത്തു രഘുവരൻ നത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു. താദാജ്ഞയാവനത്തിനു പുറപ്പെട്ടു ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനാം ഭവാൻ അതറിയാമല്ലോ യാതൊരിടത്തും സുഖേന വസിക്കാവൂ സീതയോടും കൂടി എന്നരുൾ ചെയ്യണം ഇദ്ദിക്കിലൊട്ടു കാലം വസിച്ചിടുവാൻ ചിത്തെ പെരുകയുണ്ടാശ മഹാമുനെ ഇങ്ങനെയുള്ള ദിവ്യന്മാരായിരിക്കുന്ന മംഗളദേശങ്ങൾ മുഖ്യവാസോചിതം എന്നതു കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തി വണ്ണം അരുൾ ചെയ്തു സർവലോകങ്ങളും നിങ്ങളും വസിക്കുന്നു സർവലോകേഷു നീയും വസിക്കുന്നു ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാലെന്തു ചെല്ലാവതും സീതാസഹിതനായി വാഴുവാൻ എന്നൊരു ദേശം വിശേഷിച്ചു ചോദിക്ക കാരണം സൗഖ്യേന ദേവസിപ്പാനുള്ള മന്ദിരം അത്യാവിശേഷണം ചെല്ലുന്നതുകൊണ്ടു ഞാൻ സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹു ജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ നമ്മുടെ
ശാന്തം നിനക്കു സുഖവാസമന്ദിരം, നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു. ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്ത സരോജം ഭവാനിരുന്നിടുവാൻ. ഉത്തമമായി വീളണങ്ങുന്ന മന്ദിരം, നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു. നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മനുഷ്യർ. തന്മന പങ്കജം തേതുക മന്ദിരം, ശാന്തന്മാരായ നിരഹങ്കാരികളുമായി. ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം, നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു. നിങ്ങളെ ദത്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മാറുന്നവർ മാനസം. സന്തതം തേ സുഖവാസായ മന്ദിരം, ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടു. ഇഷ്ടതരാപ്തികരുമാവുമില്ല സർവവും മായേതി നിശ്ചിന്യവായുന്ന. ദിവ്യമനസ്തവ വാസായ മന്ദിരം, ശബ്ദഭാവേ ഭേദവികാരങ്ങളൊക്കെയും. ഉൾപ്പൂവിലോർക്കില്ലോ ദേഹത്തിനേയുള്ളൂ ക്ഷുദ്രഭവ സുഖ ദുഃഖാദി സർവവും. ചിത്തെ വിചാരിക്കലാത്മവിനില്ലേതും, ഇത്തം ഉറച്ചു ഭജിക്കുന്നവരുടെ. ചിത്തം തവ സുഖവാസായ മന്ദിരം യാതൊരു തൻഭവന്തം പരചിത്കനം. വേദസ്വരൂപം അനന്തമേകം സദാം, വേദാന്ത വേദമാദ്യം ജഗത്കാരണം. നാദാന്തരൂപം പരബ്രഹ്മം അച്യുതം സർവഗുഹാശയത്വം ന സമസ്താധാരം. സർവഗതം പരമാത്മനമലേവകം, വാസുദേവം വരദം വരണ്യം ജഗത്. ആത്മന കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാ സമം. നിസ്സംശയം വസിച്ചിടുക ശ്രീപദേ, സന്തതാഭ്യാസ ദൃഢീകൃത ചേതസാം. സന്തതം ത്വൽപാദ സേവാരദാത്മനം അന്തർഗതനായി വസിക്കനി സീതയാ. ചിന്തിത ചിന്താമണേ ദയവാരിതേ. ഓം നമോ ഭഗവതേ വാസുദേവായ.